प्यारे दोस्तों, आदाब। महफिल उर्दू मीडिया യൂട്യൂബ് ചാനൽ पर आप सबका खुशामदीद। കൂട്ടുകാരെ, നമ്മൾ സാധാരണയായി കേൾക്കുന്ന ചില പദങ്ങളാണ് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി തുടങ്ങിയവ. ഇവയ്ക്കെല്ലാം ഉറുദുവിൽ എന്താണ് പറയുക? നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇത്തരം ചില പദങ്ങളും അവയുടെ പ്രയോഗങ്ങളുമാണ്. दोस्तों, आज हम चर्चा करेंगे उर्दू में प्रधानमंत्री, मुख्यमंत्री, विद्याभ्यास मंत्री वगैरह को क्या कहते हैं और किस तरह हम ऐसे अल्फाज को जुमले में इस्तेमाल करते हैं। अच्छा दोस्तों, जल्दी से शुरू करें। सदर जमहूरिया, सदर जमहूरिया, പ്രസിഡന്റ്, രാഷ്ട്രപതി. രാഷ്ട്രപതിക്ക് ഉറുദുവിൽ സദറെ ജംഹൂരിയ എന്നാണ് പറയുന്നത്. ഹിന്ദുസ്ഥാൻ കെ മൗജൂദ സദറെ ജംഹൂരിയ ജനാബ് രാംനാഥ് കോവിന്ദ് हैं. जनाब APJ अब्दुल कलाम हिंदुस्तान के सदर जमहूरिया थे. नायब सदर जमहूरिया, नायब सदर जमहूरिया. वाइस പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിക്ക് ഉറുദുവിൽ നായിബ് സദറെ ജംഹൂരിയ എന്ന് പറയുന്നു. ജനാബ് M हामिद अंसारी हिंदुस्तान के नायब सदर जमहूरिया थे. हिंदुस्तान के मौजूदा नायब सदर जमहूरिया ജനാബ് വെങ്കയ്യ നായിഡു है. ഇന്ത്യയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു ആകുന്നു. വസീറെ ആസം, വസീറെ ആസം, പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിക്ക് ഉറുദുവിൽ വസീറെ ആസം എന്ന് പറയുന്നു. എന്നാൽ വസീർ, മന്ത്രി, വസീർ എന്നു മാത്രമാണെങ്കിൽ മന്ത്രി എന്നർത്ഥം വരുന്നു. വസീറെ ആല, മുഖ്യമന്ത്രി. വസീറെ ആസം, പ്രധാനമന്ത്രി. ജനാബ് നരേന്ദ്ര മോദി ഹിന്ദുസ്ഥാൻ കെ മൗജൂദ വസീറെ ആസം हैं. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാകുന്നു. വസീറെ ദാഖില, വസീറെ ദാഖില, ഹോം മിനിസ്റ്റർ, ആഭ്യന്തര മന്ത്രി. വസീറെ ദാഖില. അങ്ങനെയെങ്കിൽ വിദേശകാര്യമന്ത്രിക്ക് ഉറുദുവിൽ എന്താണ് പറയുക? വസീറെ ഖാരിജ, വസീറെ ഖാരിജ, ഫോറിൻ മിനിസ്റ്റർ. വസീറെ ഖാരിജ. കൂടാതെ ഫിനാൻസ് മിനിസ്റ്റർ എന്നതിന് വസീറെ ഖസാന എന്ന് ഉപയോഗിക്കുന്നു. तो दोस्तों, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ട പേരുകൾ നമുക്കൊന്നുകൂടി പറഞ്ഞു നോക്കാം. സദറെ ജംഹൂരിയ രാഷ്ട്രപതി, നായിബ് സദറെ ജംഹൂരിയ ഉപരാഷ്ട്രപതി, വസീറെ ആസം പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി, വസീറെ ദാഖില ഹോം മിനിസ്റ്റർ ആഭ്യന്തരമന്ത്രി, വസീറെ ഖസാന ഫിനാൻസ് മിനിസ്റ്റർ ധനകാര്യ മന്ത്രി, വസീറെ ഖാരിജ ഫോറിൻ മിനിസ്റ്റർ വിദേശകാര്യ മന്ത്രി. ഇനി നമുക്ക് മറ്റു ചില മന്ത്രി പദങ്ങൾ കൂടി പരിചയപ്പെടാം. ചീഫ് മിനിസ്റ്റർ, മുഖ്യമന്ത്രി. എന്താണ് ഉറുദുവിൽ പറയുക? വസീറെ ആല, വസീറെ ആല, മുഖ്യമന്ത്രി. ജനാബ് പിണറായി വിജയൻ റിയാസത്ത് കേരള के मौजूदा वज़ीर आला है. वज़ीरे तालीम, वज़ीरे तालीम, विद्याभ्यास मंत्री. जनाब शिवनकुटी रियासत केरला के मौजूदा वज़ीरे तालीम है. जनाब शिवनकुटी रियासत केरला के मौजूदा वज़ीरे तालीम है. जनाब मौलाना अबुल कलाम आज़ाद हिंदुस्तान के पहले वज़ीरे तालीम थे. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതുവരെ ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പരിചയപ്പെടാം.
आज़ाद हिंद के पहले वज़ीर तालीम कौन थे? ആസാദ് ഹിന്ദ് കെ പെഹ്ലെ വസീറെ താലീം കോൺ थे? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. മറ്റൊരു ചോദ്യം നോക്കൂ. ഹിന്ദുസ്ഥാൻ കെ പെഹ്ലെ വസീറെ ആസം കോൺ थे? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? दोस्तों हम जानते हैं पंडित जवाहरलाल नेहरू हिंदुस्तान के पहले वज़ीर आज़म थे. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. മറ്റൊരു ചോദ്യം കേൾക്കൂ. മൗജൂദ കേരള കെ വസീറെ ആല കോൺ ഹെ? ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി ആരാണ്? हम जानते हैं श्री पिनराई विजयन रियासत केरला के मौजूदा वज़ीर आला है. अगला सवाल देखिए. हिंदुस्तान के मौजूदा वज़ीर आज़म कौन है? हम जानते हैं हिंदुस्तान के मौजूदा वज़ीर आज़म है नरेंद्र मोदी. रियासत केरला के मौजूदा वज़ीर तालीम कौन है? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ശിവൻകുട്ടി റിയാസത്ത് കേരള കെ മൗജൂദ വസീറെ താലീം ഹെ. മറ്റൊരു ചോദ്യം. റിയാസത്ത് കേരള കെ പെഹ്ലെ വസീറെ താലീം കോൺ थे? കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? പെഹ്ല വസീറെ താലീം, ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. दोस्तों हम जानते हैं श्री जोसेफ मुंडाशेरी केरला के पहला वज़ीर तालीम थे. अच्छा दोस्तों, आज के इस वीडियो आपको ज़रूर पसंद आई होगी, तो लाइक कीजिए, सब्सक्राइब कीजिए और शेयर भी कीजिए. एक और वीडियो के साथ हम फिर मिलेंगे. तब तक शुक्रिया. खुदा हाफिज़.